Yeah.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ ഓർപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് സുപരിചിതമായ ഒരു ചിന്താഭാഗത്തേക്ക് ഈ പൽക്കാലം കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വിഷയമാണെങ്കിൽ തന്നെയും നമ്മുടെ ക്രിസ്തീയ പ്രത്യാശയെ ഉണർത്തുന്ന ചില ചിന്തകളിലേക്ക് ഈ പ്രഭാതം നമുക്ക് കടന്നു പോകാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1:11 ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് ദൂതന്മാർ പറയുന്ന ഒരു മനോഹരമായ വാക്കുണ്ട്. ഇതിങ്ങനെയാണ്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടതുപോലെ തന്നെ വീണ്ടും വരുമെന്ന് പറഞ്ഞു. ഈ മക്കളെ, നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രത്യാശയുടെ ഏറ്റവും ആണിക്കലായ ഒരു വാക്കാണിത്. നിങ്ങൾ കണ്ടതുപോലെ മടങ്ങി വരും എന്ന് ആ ദൂതന്മാർ ശിഷ്യന്മാരോട് പറഞ്ഞു. നമ്മുടേതായ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് ക്രിസ്തീയ പ്രത്യാശയാണ്. നമ്മളെ ചേർക്കുവാനായിട്ട് നമ്മുടെ ഈ കഷ്ടത നിറഞ്ഞ ലോകത്ത് നിന്നിട്ട് ഈ മരണം കൊണ്ട് തീരുന്ന ഒരു ജീവിതമല്ല, മറിച്ച് ഒരു നിത്യത ദൈവം നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14:3 ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞ വാക്കാണ്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും കൊണ്ടുപോകും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ കൊണ്ടുപോകാൻ ഇവിടെ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളുമെന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവിൻ്റെ വാക്കുകൾ എത്രമാത്രം മനോഹരമായ വാക്കുകളാണ്! നമുക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു നിത്യത നമുക്കുണ്ട്. ഈ ലോകം കൊണ്ട് തീരുന്ന ജീവിതമല്ല, മറിച്ച് ഒരു നിത്യത നമുക്കുണ്ട്. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ എഴുതിയത്, ഇന്ന് ഞങ്ങൾ ലോകത്തിൽ ദുഃഖിക്കുന്നുണ്ട്, നിന്ദിതരായ ഞങ്ങൾ ലോകത്തിൽ ദുഃഖിക്കുന്നുണ്ട്, പക്ഷേ അന്ന് ഞങ്ങൾ ആനന്ദിച്ചിടും ദൂതരാൽ വന്നിതരായി. യേശുരാജൻ വേഗം തന്നെ ലോകത്തിൽ വാഴാനായിട്ട് വരുന്നുണ്ട്. പ്രിയ മക്കളെ, ഈ ലോകത്തിൽ വാഴാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു വരുന്നുണ്ട്. ഇന്ന് ഒരു പക്ഷേ നിന്ദിതരായി, ലോകത്തിന് മുമ്പിൽ നിന്ദിതരായി, അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ പരിഹാസത്തോടെ, അല്ലെങ്കിൽ രോഗങ്ങളാൽ, ഭാരങ്ങളാൽ, പ്രയാസങ്ങളാലൊക്കെ നമ്മൾ ഇന്ന് ആയിരുന്നാലും ഈ ക്രിസ്തീയ ജീവിതം ഇങ്ങനെ അവസാനിക്കുന്നതെല്ലാം മറിച്ച് നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മുടെ പ്രത്യാശയുടെ കർത്താവ് നമ്മളെ ചേർക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് വീണ്ടും വരും. നമ്മുടെ കണ്ണിൽ നിന്ന് നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദിവസം, നമ്മുടെ വിഷമങ്ങൾ മാറുന്ന ദിവസം, നമുക്ക് ആ തോമസിനെ പോലെ എൻ്റെ കർത്താവും ദൈവവുമായുള്ളവേ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിലാപുറവും ആ നമുക്ക് വേണ്ടി ആണിപ്പഴുതേറ്റ കരങ്ങളും കണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോട് കൂടെ ഉയർപ്പിച്ചു, നിങ്ങളോട് കൂടെ തിരുസന്നിധി നിർത്തുമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവായ യേശുവിനെ ആരാണോ ഉയർപ്പിച്ച അതേ ദൈവത്തിന്റെ ശക്തി നമ്മളെയും നിത്യതയിലേക്ക് ചേർക്കുവാനായിട്ട് ശക്തനായ ശക്തിയേറിയതാണ്. അതാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഈ നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങളുടെ ഈ പൽക്കാലം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിത്യത നമുക്ക് ഉറപ്പാണ്, പക്ഷേ ആ നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഉൽപ്പത്തി പുസ്തകം 47 അതിൻ്റെ 9 നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 47 അതിൻ്റെ 9 അവിടെ ഫറവോനോട് യാക്കോബ് പറയുന്ന ഒരു വാക്കുണ്ട്. യാക്കോബ് ഫറവോനോട്, എൻ്റെ പരദേശ പ്രയാണത്തിൻ്റെ കാലം 130 എൻ്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതും അത്രേ, എൻ്റെ പിതാക്കന്മാരുടെ പരദേശ പ്രയാണമായ ആയുഷ്കാലത്തോളം എത്തിയിട്ടുമില്ല എന്ന് പറഞ്ഞു. ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം കടന്ന യാക്കോബ് ഫറവോനോട് പറയുകയാണ്, എൻ്റെ ആയുഷ്കാലം 130 പക്ഷേ എൻ്റെ ആയുഷ്കാലം വളരെ ചുരുക്കവും കഷ്ടമേറിയതാണ്. മക്കളെ, നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, നമ്മളെ ഈ ഭൂമിയിലെ വാസം വളരെ ചുരുക്കമാണ്, വളരെയധികം ചെറിയ ആയുസ് മാത്രമേ അതിനുള്ളൂ. നമുക്ക് നാളെ എന്ത് സംഭവിക്കും, നാളെ നമ്മൾ എത്ര നാളെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കത്തില്ല. ചുരുക്കമായ ഒരു ആയുസ് മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ 90 അതിൻ്റെ 10 ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം 70 ഏറെയായ 80 അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. അതേപോലെ സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുകയാണ്, 90:12 വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ജ്ഞാനമുള്ളവരെ ഹൃദയം പ്രാപിക്കുന്നതൊക്കെ വേണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ പഠിപ്പിക്കണമേ.
നമ്മുടേതായ ജീവിതത്തിന്റെ ആവശ്യം എത്രയെന്ന് ആർക്കും പറയാൻ സാധിക്കത്തില്ല. നാളെ എനിക്കുണ്ടെന്ന് ഉറപ്പ് പറയാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് വൈകിട്ട് എനിക്കുണ്ടെന്ന് അല്ലെങ്കിൽ ഈ പ്രഭാതത്തിന്റെ അവസാന ദിവസം വരെയും നിമിഷം വരെയും ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ ആർക്കും സാധിക്കത്തില്ല. നമ്മുടെ ആയുസ് വളരെ ചുരുക്കമാണ്. അതുകൊണ്ടാണ് ഒന്നാമത് നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആയുസ് വളരെ ചെറുതാണ്. നമ്മളത് ഓർക്കാറുണ്ടോ? നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. നിത്യത ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിത്യത നമുക്ക് കൂടുതലായി ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും നാളെ ചെയ്യാം, അല്ല മറ്റന്നാൾ ചെയ്യാം, അല്ല ഇന്ന ലോകത്തിന്റെ തിരക്കുകൾ കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത കാര്യം ചെയ്യാന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ നിത്യത നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഈ ഭൂമിയിലെ ആയുസ് നമുക്ക് വളരെ ചുരുക്കമാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞത്, തന്റെ അവകാശം തനിക്ക് ദൈവത്തിന്റെ അവകാശം, ദൈവത്തിന്റെ വാഗ്ദത്വം കിട്ടിയ മനുഷ്യനായിരുന്നു, ഇസ്രായേലിലെ എന്ന പേരിലേക്ക് മാറിയ മനുഷ്യനായിരുന്നു, ഒരു വടിയുമായി കടന്നുപോയ മനുഷ്യൻ, രണ്ടു കൂട്ടമായിട്ട് അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. പക്ഷെ എന്നിട്ടും പറയാണ്, എന്റെ ആയുഷ്കാലം ചുരുക്കമാണ്, എന്റെ ആയുസ് വളരെ ചുരുങ്ങിയതാണ്. ഒന്നാമതായിട്ട് നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിത്യത നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പ്രധാന കാര്യം, നമ്മുടെ ആയുസ് ചുരുക്കമുള്ളതാണെന്നാണ്. രണ്ടാമതായിട്ട് രണ്ട് കുറുന്തക്കേതിലേഖനം 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക്, നമ്മുടെ നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ണം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. പ്രിയമക്കളെ, നമ്മൾ ഇന്ന് ഈ ലോകത്ത് കാണുന്നതെല്ലാം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതെല്ലാം, നമ്മുടേതായ ജീവിതത്തിൽ കടന്നു പോകുന്ന സാഹചര്യങ്ങളെല്ലാം എല്ലാം താൽക്കാലികമാണ്. ഇതൊന്നും നിത്യമായ കാര്യങ്ങളല്ല. രണ്ടാമതായിട്ട് നിത്യത നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, നമ്മുടേതായ ജീവിതത്തിന്റെ അവസ്ഥകളെല്ലാം താൽക്കാലികം മാത്രമാണ്. ഇന്നൊരു പക്ഷെ കഷ്ടതയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം, ഇന്നൊരു പക്ഷെ പ്രയാസങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം, അല്ല ജീവിതത്തിൽ നമ്മൾ തലകുലിക്കേണ്ട നിമിഷങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു പരിഹാസപാത്രമായി തീർന്നു വന്നേക്കാം. പക്ഷേ ദൈവമക്കളെ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഇതെല്ലാം താൽക്കാലികമായ കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും നിത്യമായ കാര്യങ്ങളല്ല, ഇതൊന്നും എന്നേക്കും നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. മറിച്ച് ഈ ലോകത്തിൽ നമ്മുടെ ജീവൻ പോകുന്നുള്ള വരെ മാത്രമേ ഇതുള്ളൂ. പക്ഷേ നിത്യത, നമുക്ക് നിത്യമായ ജീവനുള്ള കാലമാണ്. ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അതിനേക്കാൾ ഉപരി ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുവാണെങ്കിൽ, കഷ്ടതയുടെ നടുവിൽ കൂടി കടന്നുപോയ ഇയ്യോബ് ലോകത്ത് ഒരു മനുഷ്യനും അനുഭവിക്കാൻ തക്ക ഏറ്റവും കഷ്ടത അടുത്തിട്ടിലായിപ്പോയി. ഇയ്യോബ് പറയുന്ന ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായം അതിന്റെ 25-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നും അവൻ ഒടുവിൽ കൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എന്റെ തൊക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായ ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ അവനെ കാണും. പ്രീതി മക്കളെ, എന്റെ തൊക്കൊക്കെ ഇങ്ങനെ നശിച്ചു പോവും, എന്റെ തൊക്കൊക്കെ ഇങ്ങനെ കഷ്ടത നിറഞ്ഞ ലോകത്ത് ഓരോ പ്രയാസങ്ങൾ വന്ന് നശിച്ചു പോവും. പക്ഷേ ഒരു ദിവസം ഈ കഷ്ടത ഇല്ലാതെ എന്റെ ദേഹരഹിതനായിട്ട് എന്റെ പ്രിയനെ കാണുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് ഞാൻ കടന്നു പോകുന്ന കഷ്ടതയൊക്കെ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ വളരെ താൽക്കാലികം മാത്രമാണ്. അത് മാത്രമാണോ? നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരുപക്ഷെ അനുഗ്രഹങ്ങളും താൽക്കാലികമാണ്. ഭൗതികമായി നമ്മൾ എന്തൊക്കെ നേടിയാലും, ഭൗതികമായി നമ്മൾ എന്തൊക്കെ ഏതൊക്കെ ഉന്നത നിലയിലെത്തി തീർന്നാലും അതെല്ലാം നമ്മുടെ മരണം വരെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിന്റെ 25-ാം വാക്യത്തിൽ ജോസഫ് പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എന്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ജോസഫിന് അറിയാം, മിസ്രയും അല്ല ജോസഫിന്റെ പ്രധാന സ്ഥലം, അല്ലെങ്കിൽ വാഗ്ദത്ത സ്ഥലം മിസ്രയും അല്ല എന്ന് ജോസഫിന് അറിയാം. വേറൊരു ദേശമുണ്ട്, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ ഈ ദേശത്ത് നിന്ന് നിങ്ങളെ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകും. ജോസഫ്, നീ അവിടെ പ്രധാനമന്ത്രി അല്ലായിരുന്നോ? നിനക്ക് അവിടെ രാജകീയമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലേ? ആ മിശ്രയമല്ലേ നിന്നെ അനുഗ്രഹിച്ചത്? അല്ലെങ്കിൽ ആ മിശ്രയമല്ലേ നീ ഏറ്റവും വലിയ പദവികൾ വഹിച്ചത്? നിനക്ക് മരണശേഷം അവിടെ തന്നെ കിടന്നാൽ പോരെ. പക്ഷെ ജോസഫ് പറയും, എന്റെ ദേഷ്യം ഇതല്ല, എനിക്ക് ഒരു പക്ഷേ ഭൗതികമായ ഉയർച്ചകൾ അല്ലെങ്കിൽ നന്മകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ ഇതെല്ലാം താൽക്കാലികമാണ്. ഒരു വാഗ്ദത്ത ദേഷ്യം എനിക്കുണ്ട്, ആ ദേശത്തിലേക്ക് ദൈവ യഹോവ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എന്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് ജോസഫ് പറയുകയാണ്.
ഹൃദയമക്കളെ, നമ്മുടേതായ ജീവിതത്തിന്റെ ഏത് അവസ്ഥകളും താൽക്കാലികമായ കാര്യങ്ങൾ മാത്രമാണ്. നമുക്കൊരു നിത്യതയുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നതും ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതുമൊക്കെ ഈ ഭൂമിയിൽ മരണം കൊണ്ട് തീരുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മരണത്തിനപ്പുറം നമുക്ക് ഒരു നിത്യതയുണ്ട്. കഷ്ടതയിലും പാടുവാൻ, നഷ്ടം അതിൽ കൊണ്ടാടുവാൻ പഴയ പിന്നെ പഴയ ഭക്തന്മാർ എഴുതി വെച്ചത് അങ്ങനെയാണ്. കഷ്ടതയിലും പാടുവാനും നഷ്ടം അതിൽ കൊണ്ടാടുവാനും ഒക്കെ അവരെ പ്രചോദിപ്പിച്ചത് ആ നിത്യതയാണ്. ആ കഷ്ടതയും നഷ്ടങ്ങളും ഒക്കെ ഈ ഭൗമിക ജീവിതത്തിന്റെ ഭാഗമെന്ന് മാത്രമേ അവർ കരുതിയുള്ളൂ. അതിനപ്പുറമായ ഒരു ജീവിതമുണ്ടെന്ന് അവർ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. നിത്യത നമ്മളെ ഓർപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം നമ്മുടെ ആയുസ് ചുരുക്കമാണ്. നമ്മൾ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടെന്ന് ഗ്യാരണ്ടി പറയാൻ ആർക്കും സാധിക്കത്തില്ല. രണ്ടാമതായിട്ട് നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം നമ്മളുടെ ജീവിതത്തിന്റെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതൊക്കെ താൽക്കാലികമാണ്. മൂന്നാമതായിട്ട് എസ്തറിന്റെ പുസ്തകം 4:14 അതിന്റെ 14 നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എസ്തറിന്റെ പുസ്തകം 4 അതിന്റെ 14 അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്തു നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ള ഒരു കാലത്തിനായിട്ടല്ലോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്. മൊർദെക്കായി എസ്തറിനോട് പറഞ്ഞ വാക്കുകളാണ്. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്തു നിന്ന് ഉദ്ധാരണം ഉണ്ടാകും. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ, പ്രീതിമക്കളെ, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, നമ്മുടേതായ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങൾ എന്നും നമുക്ക് വരത്തില്ല. നാളെയും ഇതേപോലൊരു അവസരം എൻ്റെ ജീവിതത്തിൽ വരത്തില്ല, അല്ല നിങ്ങൾക്ക് ആർക്കും വരത്തില്ല. ദൈവം നിത്യതയിലേക്ക് സമ്പാദിക്കുവാനായിട്ട് ഈ ജീവിതം എന്നുള്ള ഒരൊറ്റ അവസരം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. എസ്തറിന് പ്രവർത്തിക്കുവാനായിട്ട് ആ നിമിഷമാണ്. എസ്തറ് ജീവിതത്തിൽ എന്തൊക്കെ ആയിത്തീർന്നു, അതിൻ്റെതായ എസ്തറിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ എസ്തറിന്റെ ഏറ്റവും വലിയ കാര്യം ചെയ്യേണ്ടത് ആ നിമിഷമാണ്. ഒരുപക്ഷെ എസ്തേർ മൊർദെക്കായി വീണ്ടും പറയുകയാണ്, ഇന്ന് നീ പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേലിന് യഹൂദന്മാർക്ക് രക്ഷ വേറെ സ്ഥലത്തൊന്നും ഉണ്ടാകും, പക്ഷേ ഇന്ന് നിന്റെ അവസരമാണ്. ദൈവ മക്കളെ, ആ അവസരം നാളെ ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ന് ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്. അവസരങ്ങൾ നമ്മളെ, ഒരുപാട് അവസരങ്ങൾ നമുക്ക് കിട്ടും. പലപ്പോഴും നമ്മൾ ചിന്തിക്കും നമുക്ക് നാളെ ചെയ്യാം, നമ്മളെ മറ്റന്നാൾ ചെയ്യാം, വേറൊരു ദിവസം ചെയ്യാം, എൻ്റെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, എൻ്റെ മീറ്റിങ്ങുകളൊക്കെ ഒന്ന് തീരട്ടെ, എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ തീരട്ടെ, അതിനുശേഷം ഞാൻ ചെയ്യാം. ദൈവരാജ്യം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ നിത്യതയിൽ നിങ്ങൾക്ക് സമ്പാദിക്കുവാനായിട്ട് ദൈവം അനേക അവസരങ്ങൾ തരത്തില്ല. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങളത് ഉപയോഗിക്കണം. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകം 32:36 ആ പാപത്തിൻ്റെതായ വഴിയിൽ കടന്നുപോയ ഇസ്രായേൽ സമൂഹത്തെ നോക്കി മോശ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യഹോവയുടെ പക്ഷത്തിൽ ഉള്ളവൻ എൻ്റെ അടുക്കൽ വരട്ടെ. കാളക്കുട്ടി ആരാധിച്ച് ദൈവസന്നിധിയിൽ നിന്ന് തെറ്റിപ്പോയ ഇസ്രായേൽ മക്കളോട് ഇടപെടാൻ വേണ്ടി മോശ ചോദിക്കുന്ന ചോദ്യമാണ് യഹോവയുടെ പക്ഷത്തുള്ളവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാറേ ലേവരെല്ലാവരും അവൻ്റെ അടുക്കൽ വന്നുകൂടി. യഹോവയുടെ പക്ഷത്ത് നിൽക്കുവാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ചില അവസരങ്ങൾ, ചില അപ്പോയിന്റഡ് ടൈംസ് നമുക്കുണ്ട്. ആ അവസരം നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് വരത്തില്ല. ആ അവസരം നമ്മുടെ ജീവിതത്തിൽ എന്നും തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കത്തില്ല. അവസരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അല്ല നമുക്ക് അവസരം കിട്ടുന്ന സമയത്ത് നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി സമ്പാദിക്കണം. നാളെ ചെയ്യാമെന്ന് മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ല നമുക്ക് വേറൊരു ദിവസം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഉപമകൾ പറയുമ്പോൾ ലൂക്കോസിന് സുവിശേഷം 10:15 15 ഒരു ഉപമ പറയുന്നുണ്ട്. 10 10 ദാസന്മാർക്ക് കൊടുത്തു. അതിൽ ഒരു ദാസൻ 10 വീണ്ടും 10 വീണ്ടും സമ്പാദിച്ചിട്ട് വന്നു. യജമാനം പറഞ്ഞത് എങ്ങനെയാണ്, നന്ന് നല്ല ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നത് കൊണ്ട് 10 അധികാരികമായുള്ളവനായിരിക്കുക. പക്ഷെ ആ വീണ്ടും 10 കൊണ്ട് 5 കൂടെ സമ്പാദിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, നീയും 5 അധികാരം മേൽവിചാരനായിരിക്കുക. അവിടെ ജമാനം പറഞ്ഞില്ല നല്ല ദാസനെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ നീ അത്യല്പത്തിൽ വിശ്വസനെന്ന് പറഞ്ഞില്ല, മറിച്ച് നീ 5 വിചാരകനായിരിക്കുക എന്നാണ് പറഞ്ഞത്. ഹൃദയമക്കളെ, അവസരങ്ങൾ 10 ഒരേപോലാണ് കൊടുത്തത്. പക്ഷേ അവസരങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതനുസരിച്ച് പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ വരും. ലൂക്കോസിന് സുവിശേഷം 16:25 കടന്നു വരുമ്പോൾ അബ്രഹാം പിതാവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അബ്രഹാം ധനവാനോട് പറയുന്ന വാക്കുണ്ട്.
മകനെ നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ അവണ്ണ തിന്മയും പ്രാപിച്ചു എന്നും ഓർക്ക. ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. നമ്മൾ ഭൗമികമായ ജീവിതത്തിൽ ചെയ്യുന്ന ആ കെട്ടിയ അവസരത്തിൽ നമ്മൾ ചെയ്യുന്നതിന് മാത്രമേ നിത്യതയിൽ പ്രതിഫലമുള്ളൂ. അല്ല, നമുക്ക് നിത്യതയിൽ ചെന്ന് നിത്യതയ്ക്ക് വേണ്ടി സമ്പാദിക്കുവാൻ പറ്റത്തില്ല. ഈ ഭൂമിയിൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ, ഈ ആയുസ്സിൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. ഈ ജീവിതത്തിന് നമ്മൾ ഓരോ ദിവസവും ഉണർന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന ഓരോ ദിവസത്തിൽ മാത്രമേ നിത്യതയിലേക്ക് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു അവസരവും നമുക്കില്ല. നിത്യത നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം നമ്മുടെ ആയുസ് ചുരുക്കമാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ ലോകത്ത് അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം താൽക്കാലികമാണ്. അനുഗ്രഹങ്ങളായാലും കഷ്ടതകളായാലും അതെല്ലാം താൽക്കാലികം മാത്രമാണ്. മൂന്നാമതായിട്ട്, നമുക്ക് ഈ നിത്യതയിലേക്ക് സമ്പാദിക്കുവാനായിട്ട്, നിത്യതയിലേക്ക് നമുക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ ഭൗതികമായ ഭൗമികമായ ഈ ജീവിതം മാത്രമേ ഉള്ളൂ. വേറെ ഒരു ജീവിതവും നമുക്കില്ല. ഈ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമോ അതിൽ കൂടി മാത്രമേ നിത്യതയിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. അവസാനമായിട്ട് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 24-ാം വാക്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടു കൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. മിസ്രയീമിലെ ഫറവോന്റെ രാജകുമാരൻ എന്ന രീതിയിൽ വളരാമായിരുന്നു. പക്ഷേ മോശ തിരഞ്ഞെടുത്തത് മിസ്രയീമിലെ തൽക്കാല അനുഗ്രഹങ്ങളെക്കാളുപരി ദൈവജനത്തോടുള്ള കഷ്ടത തിരഞ്ഞെടുത്തു. പ്രിയ മക്കളെ, നമുക്ക് ആ നിത്യതയിലെ സമ്പാദിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നിത്യതയിൽ ഫോക്കസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നാലാമതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിത്യതയിൽ മാത്രം ഫോക്കസ് ചെയ്യുക, അതിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുക. ഭൗതികമായ അല്ലെങ്കിൽ പുഴുവും തുരുമ്പെടുക്കുന്ന ഭൗതിക ലോകത്തിലേക്കാൾ ഉപരി നിത്യതയിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കട്ടെ. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തൽ മരിച്ചു. അനേക വിശ്വാസവീരന്മാരുടെ പട്ടിക പറഞ്ഞിട്ട് പറയുകയാണ്, അവരെല്ലാം ഈ ഭൂമിയിൽ അന്യരും പരദേശികളും എന്ന് പറഞ്ഞുകൊണ്ട് അവർ അധികം നല്ലതിനെ കാംക്ഷിച്ചു. ഈ ഭൗതികമായ നന്മകളെക്കാളുപരി ഭൗതികമായ ജീവിതത്തിലേതായ ഉയർച്ചയെക്കാളുപരി കഷ്ടതകളെക്കാളുപരി അവർ നിത്യതയിലേക്ക് ഫോക്കസ് ചെയ്തു. അവർ വിശ്വാസത്തിൽ മരിച്ചു. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 35 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ സുപരിചിതമാണ്. അനേകർ കല്ലേറേറ്റു, ഈർച്ചവാൾ കൊണ്ട് അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് പറഞ്ഞിട്ട് പറയാണ്, അവരെല്ലാം വിശ്വാസത്തിൽ മരിച്ചു. പലപ്പോഴും നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ഫോക്കസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന കഷ്ടതകളാണ്. 1-2 വർഷമായിട്ട് കൊറോണയാണ്, അല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങളാണ്, ഒരുപക്ഷെ രോഗങ്ങളായിരിക്കാം. ആ അവസ്ഥ, ജീവിതത്തിന്റെ അവസ്ഥകളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ നിത്യതയിൽ നിന്ന് നിത്യതയുടെ ഫോക്കസ് നമ്മൾ മാറ്റി നമ്മൾ കഷ്ടത എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടുകയാണ്. പക്ഷേ ദൈവം അനേക ലിസ്റ്റുകൾ പറഞ്ഞിട്ട് പറയുകയാണ്, അവർ അനേക കഷ്ടങ്ങൾ കൂടി കടന്നുപോയി. പക്ഷേ അവരാരും കഷ്ടങ്ങളെല്ലാം നോക്കി ഇത് മറിച്ച് അവർ അധികം നല്ലതിനെ നിത്യമായതിനെ കാംക്ഷിച്ചു കൊണ്ട് അവരിരുന്നു. പ്രിയ മക്കളെ, നിത്യതയെ അധികം കാംക്ഷിക്കുക, നിത്യതയിലേക്ക് അധികമായിട്ട് സമ്പാദ്യങ്ങൾ കൂട്ടുക. മത്തായി സുവിശേഷം 13-ാം അധ്യായം 44-ാം വാക്യത്തിൽ നമ്മളൊരു ഉപമ കാണാം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ കണ്ടു മറച്ചിട്ട് തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. നിത്യതയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാൻ നമുക്ക് സമയമുണ്ടോ? നമ്മുടെ ഭൗതികമായ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലാണോ നമ്മൾ ഓടുന്നത്? ഓരോ ദിവസവും ബിസിനസ്, അല്ലെങ്കിൽ ഓരോ ദിവസവും മീറ്റിങ്ങുകൾ, ആഫ്റ്റർ മീറ്റിങ്സ്, അല്ലെങ്കിൽ ഓരോ ദിവസവും രോഗങ്ങൾ, പ്രശ്നങ്ങൾ, കഷ്ടതകൾ, അല്ലെങ്കിൽ പല പ്രയാസങ്ങൾ, ബിസിനസ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നിത്യതയെ ഇൻവെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. കാരണം ഈ ഒരൊറ്റ ജീവിതം മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടുന്നത്. പ്രീതിയ മക്കളെ, നിത്യതയിൽ സമ്പാദിക്കുക. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്തു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വേദനകളിലേക്ക് കർത്താവായ യേശു ക്രിസ്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം കർത്താവിന് കാണാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ ആ സന്തോഷത്തെ ഓർത്തുകൊണ്ട് ക്രൂശിനെ സഹിച്ചു, ആ സന്തോഷം ഓർത്തുകൊണ്ട് ആ ക്രൂശിനെ അലക്ഷ്യമാക്കി
മക്കളെ നമ്മുടേതായ വിശ്വാസ ജീവിതത്തിലും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം അത് തന്നെയാണ്. നമ്മുടേതായ കഷ്ടതകളോ പ്രശ്നങ്ങളോ ഒന്നുമല്ല, മറിച്ച് ആ നിത്യതയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുവാൻ, ആ നിത്യതയിലേക്ക് ഫോക്കസ് ചെയ്യുവാൻ, നമ്മുടേതായ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെക്കാൾ ഉപരി നിത്യത മാത്രം നോക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പണ്ട് കൺവെൻഷനുകളിൽ ചെറുപ്പകാലത്ത് പോകുമ്പോൾ കേൾക്കുന്ന മനോഹരമായ ഒരു പാട്ടുണ്ട്, കർത്താവ് ഗംഭീരനാഥത്തോട് വരുന്ന ആ പാട്ടിൻ്റെ ഒരു ചാൻസ് ഇങ്ങനെയാണ്: കുഞ്ഞാട്ടിൻ കല്യാണ മഹൽ ദിനത്തിൽ തൻ്റെ കാന്തയാകുന്ന വിശുദ്ധ സഭ, മണിയറയിൽ ചെല്ലുമ്പോൾ തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം. പ്രീതി മക്കൾ, അതല്ലേ ഏറ്റവും അധികം വലിയ സന്തോഷം? തൻ്റെ കാന്തയായ കർത്താവിനൊപ്പം വസിക്കുന്ന ആ സഭ, ആ മണവാട്ടി സഭ, ആ കാന്തനോട് ജീവിക്കുന്ന ഓരോ ജീവിതവും തീരാത്ത സന്തോഷങ്ങളാണ്. ആ നിത്യത എത്രമാത്രം മനോഹരമാണ്! നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വഴിയിൽ വിട്ട് ഉപേക്ഷിക്കുന്ന ദൈവമല്ല, മറിച്ച് നമ്മളെ മരണത്തിൻ്റെ ആ കല്ലറയിൽ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, മറിച്ച് നമ്മളെ ചേർപ്പാനായിട്ട് വീണ്ടും കടന്നു വരുന്നൊരു കർത്താവ്. നമ്മുടെ പ്രത്യാശ പുതുക്കട്ടെ, നമ്മുടെ പ്രത്യാശ വളരട്ടെ. അതിനേക്കാളുപരി ആ നിത്യതയിലേക്ക് നമുക്ക് നോക്കാം. ഈ ആയുസ് ചുരുങ്ങിയ ആയുസാണ്, എത്ര നാൾ നമ്മളുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. ആ കിട്ടുന്ന ആ അറിവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് വേണം. നമുക്കൊരു വലിയ നിത്യതയുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ എത്ര ദിവസമുണ്ടെന്ന് ആർക്കും പറയാൻ സാധിക്കത്തില്ല. രണ്ട്, നമ്മൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും അതെല്ലാം താൽക്കാലികമായ കാര്യങ്ങളാണ്, അതിനേക്കാൾ അപ്പുറമായ ഒരു ജീവിതം നമുക്കുണ്ട്. മൂന്ന്, നമ്മുടേതായ ജീവിതത്തിൽ ഈ ഒരൊറ്റ അവസരം മാത്രമേ ഉള്ളൂ. ഇന്ന് നീ മിണ്ടാതിരുന്നാൽ ഇസ്രായേലിനെ രക്ഷ ഒരു പക്ഷെ വേറെ ഉണ്ടാവാം, പക്ഷേ ഇന്ന് നീ മിണ്ടേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. ഇന്ന് നീ യഹോവയുടെ പക്ഷത്ത് വന്ന് നിൽക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. കാരണം നിനക്ക് വേറെ അവസരം ഒരു പക്ഷെ കിട്ടിയില്ല എന്ന് വരും. നിനക്ക് കിട്ടിയ ജീവിതത്തിൻ്റെ അവസരം, ഒരേ ഒരു അവസരം മാത്രമാണ് നിത്യതയിൽ സമ്പാദിക്കുവാനായിട്ട്. ജീവിതത്തിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സമ്പാദിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു അവസരം ആർക്കും കിട്ടത്തില്ല. അവസാനം പറഞ്ഞു, നിത്യത മാത്ര ഫോക്കസ് ചെയ്യുക, നിത്യത മാത്ര ഫോക്കസ് ചെയ്യുക, ആ നിത്യതയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതിൻ്റെതായ വലിപ്പം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് പ്രിയൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. ഈ കാലമെല്ലാം കഴിഞ്ഞ് ഇന്ന് കാണുന്നതെല്ലാം അഴിഞ്ഞ് തിരികെ വരാത്തവരായി നമ്മൾ നിത്യതയിൽ മറിയുമ്പോൾ നമുക്കവിടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരിക്കും. ഇന്നുള്ള കഷ്ടതകളൊക്കെ മാറി, പ്രയാസങ്ങളൊക്കെ മാറി ആ പ്രിയൻ്റോടൊപ്പം വാഴുമ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന, ഇന്ന് നമ്മൾ ഓടിയതും അധ്വാനിച്ചതും ഒക്കെ വെറുതെ അല്ലെന്ന് തെളിയിക്കുന്ന ഒരു ദിവസം വരും. ആ നിത്യത മാത്രമാവട്ടെ നമ്മുടെ ഫോക്കസ്, ആ നിത്യത മാത്രമാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഈ പൽക്കാലം അതിനുവേണ്ടി എല്ലാവരും ഒരിക്കൽക്കൂടി പ്രചോദനപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശ്വസിച്ചും കൊണ്ട് എൻ്റെ സന്ദേശം കേട്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിന്നിരിക്കുന്നു. ദൈവം എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.